അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ ചിക്കൻ കറിയാണ്. വളരെ സ്പൈസി ആയിട്ടുള്ള ഈ ചിക്കൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ചിക്കന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. നാടൻ ചിക്കൻ ആയതുകൊണ്ട് കുറച്ച് വേവ് കൂടുതലായിരിക്കുമല്ലോ, അതുകൊണ്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അതിലോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് നാരങ്ങാനീരും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒരു 10 വിസിൽ വരുന്നവരെങ്കിലും ഇതൊന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു മൺചട്ടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. മൺചട്ടിയിലോട്ട് ഒരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഇനി അതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സവാള കൂടി ഇട്ട് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായി വഴന്നതിന് ശേഷം അതിലോട്ട് കുറച്ച് ചുവന്ന ഉള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒരു സവാള എടുത്തിട്ടുള്ളത്. ഇനി ചെറിയ ഉള്ളി നിങ്ങളുടെ കയ്യിൽ കുറച്ചേ ഉള്ളൂവെങ്കിൽ 2 സവാള എടുത്തോളൂ കേട്ടോ. അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലോട്ട് 4 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പുളിക്ക് ആവശ്യത്തിനായുള്ള ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായി വഴന്നതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതുവരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലെ വെള്ളമൊക്കെ വറ്റി നന്നായി കുറുകി വരുന്നവരെ ഇതൊന്ന് നമുക്ക് കുറച്ച് നേരം 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ കറി നല്ല തിക്കായി വന്നിട്ടുണ്ടാവും. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒന്നുകൂടെ തിക്ക് ഗ്രേവിയാണ് ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ഇതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അതിലോട്ട് നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ 1/2 ടേബിൾ സ്പൂൺ നാരങ്ങാനീര് കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡിയായി. ഇത് നമുക്ക് പത്തിരിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനായിരിക്കും. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ഇത് ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. പത്തിരിക്ക് ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ നാടൻ ചിക്കൻ കറി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.